അസ്സലാമു അലൈക്കും, എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി മീറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിന് പോകാൻ വേണ്ടി രാവിലെ തന്നെ അങ്ങോട്ട് ഒരുങ്ങിക്കാണ് കേട്ടോ. എല്ലാതും മക്കൾക്കൊക്കെ ഉണ്ടാക്കി വെച്ചങ്ങാണ്ട് നേരം പൊളുക്കുമ്പോൾ തന്നെ ഒരു 8 മണിയായപ്പോഴേക്ക് നമ്മൾ പെരിയിൽ നിന്ന് ഇറങ്ങിയിരിക്കണം. മാണെന്ന് കരുതി അത്രയൊക്കെ തന്നെ ഉള്ളു മക്കളെ. അപ്പോൾ ഏതായാലും നമ്മൾ പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിലമ്പൂരിക്ക് ബസ് ഇവിടുന്ന് കയറിയിട്ട് അവിടെ നിന്ന് അങ്ങനെ കൂട്ടായിരുത്തിയ ആളുണ്ട് കേട്ടോ. അവിടുന്ന് ഒപ്പം വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ പോണത് എവിടെയാണ് നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പോണത് കോട്ടക്കൽ പുത്തനത്താണിക്കാണ് കേട്ടോ. പുത്തനത്താണി ചേലൂർക്കാണ് നമ്മൾ പോണത്. അവിടെ നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങളും പോകുന്നോളി, നമ്മളപ്പം നിങ്ങൾക്കും കാണാം. അപ്പോൾ നമ്മൾ ഇതാക്കണം, നമ്മൾ നിലമ്പൂർ പിന്നെ ബസ്സിന് പോകാമെന്ന് കരുതിയിനി. ബസ്സിന് കജ്ജാട്ടിയ മക്കളെ, ബസ് നിർത്തിയില്ല. പിന്നെ അതിൻ്റെ ബേക്ക് തന്നെ ഏതായാലും നമുക്ക് ഒരു ഓട്ടോറിക്ഷ കിട്ടി നിലമ്പൂർക്ക്. നമ്മളപ്പോൾ അതിനാണ് പോയിട്ടോ. അപ്പോൾ ഏതായാലും അതിന് പോയിങ്ങാണ്ട് പിന്നെ ഇതാക്കണം, നമ്മൾ കൂട്ടുകാരികളൊപ്പം വണ്ടിയിലാണ് പോണത് കേട്ടോ. അപ്പോൾ മക്കളെ, നിങ്ങൾ എന്താ നമ്മളെ ഒപ്പം പോകുന്നോളി. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കേട്ടോ. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഇതൊന്നും കാണൂല. ഒരു അടിപൊളി സംഭവമായിട്ട് നമ്മളെ മലപ്പുറത്തെ ഏറ്റവും വലിയ സംഭവങ്ങളാണ് നമ്മൾ കാണാൻ പോണത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് പോകുന്നോളി കേട്ടോ. അപ്പോൾ നമ്മളേതായാലും ഇതാക്കണ്, എന്താ കോട്ടക്കലെത്തിക്കണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മൾ കോട്ടക്കൽ പുത്തനത്താണി എത്താനേ ഇരിക്കണം. അങ്ങനെ ഏതായാലും പുത്തനത്താണി കഴിഞ്ഞ് ചേലൂർ കുള്ള റൂട്ടിനാണ് ഇപ്പോൾ ഈ പോണത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിവിടെ ഇറങ്ങിയിരിക്കണം. അപ്പോൾ ഇവിടെ കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ. എത്ര ആൾ വന്നാലും ഇഷ്ടം പോലെ സൗകര്യമുണ്ട് പാർക്ക് ചെയ്യാനൊക്കെ. അങ്ങനെ നമ്മൾ ഇതാക്കണ്, നല്ല സ്ഥലമാണ് കേട്ടോ, ഇഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഏതായാലും നമ്മളവിടെ കാറൊക്കെ നിർത്തിയിട്ട് കാണി നമ്മളിങ്ങനെ പോകുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നതാക്കണം കേട്ടോ മക്കളെ. അങ്ങനെ ഇപ്പം നടക്കാൻ തോന്നുന്നില്ല കേട്ടോ, ഇവിടെ റോട്ടിൻ്റെ വക്കിന് തന്നെയാണ്. അപ്പം നമ്മൾ പാർക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇതാക്കണ് ഇവിടെ എത്തിക്കണം കേട്ടോ. 7 സ്ഥാപനത്തിൻ്റെ പേരാണ് സെവൻ സെറീന. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് അറിയാം നമുക്ക്. നല്ല സ്വിമ്മിങ് പൂളുണ്ട്, അന്നമാതിരി ടെറഫ് ബോട്ടും ഒക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയപ്പോൾ പൊന്നാര മക്കളെ നമുക്കൊരു മാല കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് ഇവിടെ നമ്മളെ പേരൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മൾക്കും കിട്ടിയിരിക്കണം കേട്ടോ ഒരു മാല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാങ്ങിങ്ങാണ്ട് നമ്മളിങ്ങനെ പോരുകയാണ്. അപ്പോൾ നമ്മളെ പേര് പറഞ്ഞു കൊടുത്താലേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ്, അപ്പോൾ അതൊക്കെ കിട്ടിയിരിക്കണ്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് പോകുന്നു. പിന്നെ നമുക്ക് എന്താ ഇവിടുന്ന് നല്ല അടിപൊളി വെള്ളം കിട്ടിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അതിൻ്റെ കേട്ടോ, ഇവിടുത്തെ വെള്ളം എന്ന് പറയണത്. അപ്പോൾ ഇതാക്കണ മക്കളെ, ഇവിടുന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ കണ്ടില്ല നിങ്ങൾ, ഇവിടുന്ന് കയറുമ്പോൾ തന്നെ നമ്മളെ മക്കൾക്കൊക്കെ കളിക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ അതൊക്കെ. നല്ല വന്നാൽ നമുക്ക് ഇവിടെ വന്നുങ്ങാണ്ട് എൻജോയ് ചെയ്യാം മക്കളെ, നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ്, നമ്മളവിടുന്ന് ഇങ്ങനെ കയറി കയറി പോകുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് എത്തിക്കണം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനം കൊണ്ട് തന്നെയാണ് കേട്ടോ അതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും സെറ്റാണ് മക്കളെ, നല്ല അടിപൊളി തന്നെയാണിത്. പിന്നെ ഫുട്ബോൾ കളിക്കാനൊക്കെ ഇതാക്കുന്ന നല്ല അടിപൊളി സ്ഥലം. നമുക്കിങ്ങനെ പന്ത് കിട്ടിയാൽ കളിച്ചാൽ തോന്നും, ആ ജാതി സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി ആക്കണം ഏതായാലും മക്കളെ, നല്ല കാണാൻ തന്നെ നല്ല രസം. അങ്ങനെ പിന്നെ നമ്മളവിടെ ഇങ്ങനെ കയറി, പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോകുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്താന്ന് നോക്കിയപ്പോൾ അവിടെ നല്ല ഗെയിമുകളൊക്കെയാണ് മക്കളെ, ഞങ്ങളൊന്ന് കാണണം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കയറി നോക്കിയപ്പോൾ തന്നെ നല്ല അടിപൊളി ഗെയിമിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഒന്നും നോക്കിയില്ല മക്കളെ, ജയിച്ചാലും വേണ്ടില്ല തോറ്റാലും വേണ്ടില്ല, നമ്മളൊന്നും അങ്ങോട്ട് നോക്കിട്ടോ. എവിടെയും ജയമൊന്നും ഉണ്ടാവില്ല, എന്തായാലും കളി തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു പൂതി. ഇങ്ങനെയൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരു അവസരം കിട്ടിയ സ്ഥലത്തൊക്കെ നമ്മൾ മുതലാക്കണ്ടേ. അപ്പോൾ ഏതായാലും അതെ, അപ്പോൾ അടുത്ത കളി നമ്മൾ തന്നെയാണ് കേട്ടോ അത്. എന്തായാലും കളിച്ചാനൊക്കെ നമ്മൾ കളിച്ചിരിക്കണേ, വിജയിച്ചിട്ടൊന്നുമില്ല എന്തായാലും. അപ്പോൾ ആ ഒരു
അതെങ്ങനെയാണ് ഉള്ളത് അതിപ്പോൾ മനസ്സിലായി. അപ്പം ഇനി നമ്മളിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആണല്ലോ ഈ കളി കാണുന്നത്. അപ്പം ഏതായാലും ഇനി അടുത്തിലൊക്കെ നമുക്ക് ജയിച്ചാൽ. അപ്പം ഏതായാലും പിന്നെ ഇതാക്കണ്ടോ, വേറൊരു ഗെയിമാണത്. ഇവിടെ വന്നാലും മക്കളെ എല്ലാം നമുക്ക് കളിച്ച് സന്തോഷത്തിൽ രാത്രിയാണ് പോകട്ടോ. പിന്നെ ഇതാക്കണ ഇവിടെ എങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും പൊന്നാരെ മക്കളെ, പിന്നെ അടുത്തത് നമ്മൾ ഇതാക്കുന്നത് സ്വിമ്മിംഗ് പൂളാണ്. എന്താ രസം എന്ന് പറയുന്നത്, ഇത് മക്കൾക്കില്ലതാണ് കേട്ടോ. ഈ ചെറുത് കാണുന്നത് വലിയവർക്ക് ഇതാക്കണ അടിപൊളി. നമ്മളതിലെ അങ്ങോട്ട് കളിച്ചിട്ട് പൊന്നാരെന്നയാളെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളിതിലാണ് ചാടാൻ ഒരുങ്ങിയിട്ട്. ഇങ്ങോട്ട് പല ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഇങ്ങോട്ട് ചാടിയിട്ട് പൂതി മാറല്ലേ. പിന്നെ നമ്മളെ പെരീക്ക് അങ്ങോട്ട് പോകണ്ടേ. അപ്പോൾ ഏതായാലും നമ്മൾ ചാടി അടിപൊളിയായിട്ട് നമ്മളെ കൂട്ടുകാരത്തികളൊക്കെ ഒപ്പം അങ്ങോട്ട് ചാടി. എന്താ രസം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ കണ്ട് പിന്നെ ഇതാ നമുക്കൊരു ഹാളുണ്ട്. ഇനി നമ്മളവിടെ കയറി ഇവിടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ നമുക്കുള്ള. പിന്നെ നമ്മളങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ഇതാക്കണ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെട്ടിക്കണ്. അപ്പം എല്ലാവരും ഇവിടെ എത്തിയിട്ടോ. അപ്പം നമ്മളൊക്കെ ഇവിടെ എത്തിപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ റംസാദ് സാറാണ് കേട്ടോ, നമ്മളെ ഷീ ക്രിയേറ്റേഴ്സ് റംസാദ് സാറ്. അപ്പോൾ നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത ഇതാട്ടോ എന്താ സാറോട്. എന്താ വെച്ചാൽ ഈ സാറിൻ്റെ ക്ലാസ്സും പിന്നെ ഇതൊക്കെ കേട്ടിട്ടാണ് നമ്മൾ എന്താ ഇവിടെ എത്തിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് കോഴ്സുകളൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ജോയിൻ ചെയ്യാം കേട്ടോ. അതിലും എല്ലാവർക്കും ജോയിൻ ചെയ്യാം. നമുക്ക് യൂട്യൂബിനെ പറ്റി എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് അതിനെ പറ്റി അങ്ങോട്ട് പഠിച്ചാനും എല്ലാം നല്ല ഉപകാരം. പക്ഷേ ഈ ക്ലാസ്സിൽ നമ്മളിത് കേട്ടിട്ട് നമ്മൾ ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കണം. ഞാൻ മുന്നോട്ട് പോയത് തന്നെ ഈ ഒരു സാറിൻ്റെ ക്ലാസ് കേട്ടിട്ടാണ് കേട്ടോ. ഇത് പിന്നെ ക്ലാസ് കേട്ടത് തന്നെ തന്നെ നമുക്കൊക്കെ നല്ല ഉപകാരം കിട്ടും ചെയ്തിരിക്കണം. നമ്മളെ കഴിഞ്ഞനുസരിച്ച് നിന്നുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാതെ നമ്മളെ യൂട്യൂബ് ചാനലിലോട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഇതാക്കണേ. അപ്പോൾ നമ്മളെ എല്ലാവരും ഇവിടെ എത്തി പെട്ടിക്കണേ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളൂ അതിൽ ജോയിൻ ചെയ്തോളിയും അതിൻ്റെ നമ്പറൊക്കെ പിന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എല്ലാ വിവരങ്ങളും അറിയും. പിന്നെ നമ്മളെ നിശാന്ത് കേട്ടോ, നിശാന്താൻ്റെ ഒന്നും പറയാനല്ല മക്കളെ. നമ്മളെ പിന്നെ എല്ലാം പറഞ്ഞ് തന്ന് മനസ്സിലാക്കി തരുന്നതാണ് നമ്മളെ നിശാന്ത എന്ന് പറയുന്നത്. നിശാന്താക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട് കേട്ടോ. ചാനല് സക്സസ് ആണെന്ന് തോന്നുന്ന ആരെങ്കിലും നിശാന്താൻ്റെ വാക്കുകളൊക്കെ കേട്ടില്ലെങ്കിൽ അപ്പം ഇതാക്കണേ നമ്മളെ ഫ്രണ്ട്സുകൾ കേട്ടോ. നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ കാണാൻ കഴിഞ്ഞ തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം കേട്ടോ. ഇങ്ങനെയൊക്കെ കൂടുമ്പോൾ തന്നെ അല്ലേ നമ്മളെല്ലാവരും ഒന്ന് കാണുള്ളൂ അല്ലേ. അപ്പം അങ്ങനെ നമ്മളെ ഫ്രണ്ട്സുകളെ കണ്ട് നമ്മൾ പിന്നെ എല്ലാം നമുക്ക് ആ സ്ഥാപനത്തേക്ക് പോയത് തന്നെ നല്ല എൻജോയ് ചെയ്തിക്കും കേട്ടോ. നമ്മൾ സ്വിമ്മിംഗ് പൂളായാലും ഗെയിംസിലായാലും എല്ലാത്തിലും കേട്ടോ നമ്മൾ എന്താ എൻജോയ് ചെയ്തിക്കണം. പിന്നെ നമ്മളെ മിയാണ് കേട്ടോ, നമ്മളെ ഫ്രണ്ട്സ് മിയാണ്. ഈ പറയുന്നതൊക്കെ അച്ചീവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് കേട്ടോ. അങ്ങനെ ഞാൻ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് ഒരു അലോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എയർ കെയർ ഓയിൽ കേട്ടോ. അപ്പൊ അതുകൊണ്ടില്ല കുഴപ്പമില്ലാത്ത രീതിയിൽ മൂവ് ആവുന്നുണ്ട്. അങ്ങനെ ഏതായാലും മിയൻ്റെ വാക്കുകളും കുറച്ചൊക്കെ നമ്മൾ കേട്ടില്ലേ, കുറച്ചൊക്കെ തന്നെ കേട്ടോ നമ്മൾ എടുത്തിട്ടും ഇട്ടിട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരുപാട് രംഗത്തായി പോകുമ്പോൾ എന്തെങ്കിലും കേട്ടോ അതൊക്കെ. അപ്പോൾ ഏതായാലും എന്താ അപ്പം നമ്മളെ മിയൻ്റെ ഇതൊക്കെയാണ് കഴിഞ്ഞ് പ്രസംഗവും ഓളെ പറച്ചിലും ഇതൊക്കെയാണ് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മൊമെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോ ഗെയിംസിൽ ജയിച്ച എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ മൊമെൻ്റ് ഒക്കെ, ജയിച്ചവർക്കൊക്കെ ഉണ്ടായിനി. ഓള് നമുക്കൊരു ഹെയർ ഓയിലിൻ്റെ ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഹെയർ ഓയിലിനെ പറ്റിയെങ്ങാണ്ട് പരിചയപ്പെടുത്തി തരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഹെയർ ഓയിൽ എന്താ റംസാ സാറിന് കൊടുക്കുന്നത് കേട്ടോ ഗിഫ്റ്റായിട്ട്. മാഷാല്ലാ നല്ല നിലയിൽ മുന്നോട്ട് പോട്ടെ. അപ്പോൾ ഏതായാലും എന്താ പറയണത്, ആദ്യം തന്നെ നമ്മളെ റംസാ സാറിനാണ് കേട്ടോ മൊമെൻറ്റോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ നിശാന്താക്കാണ് അടുത്തത്.
പിന്നെ അങ്ങനെ നിശാന്താക്കും റംഷാ സാറിനൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അമ്മക്കില്ലൊക്കെ ആണ് കേട്ടോ. അപ്പം അങ്ങനെ അമ്മക്കും തന്നെ ഒരു മൊമെൻ്റ് കിട്ടിയിരിക്കുന്നു കേട്ടോ, മാഷാല്ല. അപ്പോൾ ഇങ്ങനൊക്കെ എത്തിപ്പെടാൻ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നമ്മൾ റംഷാ സാറ് കേട്ടോ, സീക്രേറ്റേഴ്സിലെ റംഷാ സാറാണ് കേട്ടോ നമുക്ക് നമ്മൾ ഈ ഒരു ഇതിൽ എത്തിച്ച് നമ്മൾ എത്തിപ്പെട്ടത്. ഇവിടെ തനക്ക കാരണം നമ്മൾ സാറാണ്. അങ്ങനെ മക്കളെ അതൊക്കെ കഴിഞ്ഞ് കിട്ടിയപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളെ ഫ്രണ്ട്സുകളും ഒക്കെ പാടി അടിപൊളി ചിക്കനാണ് കേട്ടോ, ചിക്കൻ കൊണ്ട് ബിരിയാണിയും അന്നമാതിരി ബീഫ് കൊണ്ട് ബീഫ് വരട്ടും, അതേമാതിരി അച്ചാറ് തൈര് തൈരല്ല ഇത് ഈസപ്പയം കൊണ്ടുള്ള അച്ചാറും മാങ്ങച്ചാറും. ഫുഡിൻ്റെ കാര്യത്തിൽ മക്കളെ എല്ലാം അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഫുഡ്. ഞാൻ പറയാം, ഇത്രയും ദിവസമായിട്ട് ഇപ്പോൾ പഠിത്തകാലം ഇങ്ങനത്തെ ഫുഡ് ഞാൻ തന്നിട്ടില്ല, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒക്കെ ഫുഡാട്ടോ കിട്ടുക. എന്താ വെച്ചാൽ ചിക്കന് വേറെ കാര്യം, നമ്മളെ നാട്ടിലൊന്നും അങ്ങനത്തെ ചിക്കനല്ല കേട്ടോ. ഇത് പറഞ്ഞാൽ മുട്ടക്കോഴി അങ്ങനെ ഉണ്ടാവുമല്ലോ, ആ ഒരു ചിക്കനുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിട്ടോ കിട്ടുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോൾ പിന്നെ അതാക്കും മക്കളെ അടിപൊളി കോഫി കേട്ടോ, ഒരു രക്ഷയില്ല മക്കളെ. കോഫിയൊക്കെ എന്താ ടേസ്റ്റ് അറിയങ്ങൾ, അന്നമാതിരി ഇതാക്കണ നമുക്കിവിടെ ബേക്കറി ഐറ്റംസുകളാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഞാനേതായാലും ആ കട്ടുണ്ടല്ലോ അത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, അത് നല്ല അത് ഞാൻ രണ്ട് മൂന്നെണ്ണത്ത് ഞാൻ തിന്നുക കേട്ടോ, നല്ല രസമുണ്ട് ഇനി കാപ്പി കേട്ടോ അത്. അങ്ങനെ അതാ ഞങ്ങളെല്ലാവരും പാടവിടെ വട്ടത്തിലിരുന്നാണ്ട് കാപ്പി കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു എങ്ങനെയുണ്ട് കാപ്പി വെച്ചപ്പോൾ, സൂപ്പറാണെന്നൊക്കെ പറയാം കേട്ടോ. നല്ല പാകത്തെ ചൂടും നല്ല ടേസ്റ്റും, ഇങ്ങനെ ചോറ് വെച്ചതിൻ്റെ മേലെ ഇങ്ങനെ കുടിച്ച് കുത്തിരിക്കട്ടെ ഞങ്ങൾ. അങ്ങനെ ഏതായാലും ഒക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചു, ആസ്വദിച്ച് കണ്ടു, ഗെയിമുകളിലൊക്കെ പങ്കെടുത്തു. പിന്നെ ഈ ഒരു ഗെയിമിൽ നമ്മൾ പങ്കെടുത്തിട്ടില്ല കേട്ടോ, ആ ബുഗലൊക്കെ കണ്ടപ്പോൾ ഒരു പേടി. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അതൊക്കെ കാണാൻ, ഗെയിമൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുക മക്കളെ, എവിടെ വന്നാലും നിങ്ങൾക്ക് അടിപൊളി എല്ലാം കണ്ട് കളിച്ച് രസിച്ച് നല്ല രസമായിട്ടോ. അതൊക്കെ ഞാൻ ഇപ്പം അടുത്ത കാലമൊന്നും ഇങ്ങനത്തെ ഒരു മീറ്റപ്പിന് ഞാൻ പോയിട്ടുമില്ല കേട്ടോ, പോയ മീറ്റപ്പ് ഒന്നും ഇങ്ങനെ ആയിട്ടുമില്ല. നല്ല ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മക്കളെ ബുഗുണും ഉണ്ട് അതിൻ്റെ ഇടയിൽ പന്ത് തട്ടുമ്പോൾ, അതൊക്കെ കാണാൻ തന്നെ വല്ലാത്തൊരു രസമായി. അങ്ങനെ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും പാടെ കുത്തിരുന്ന കടയിൽ വല്ലാത്തൊരു വെള്ളത്തിന് ഇതാ കേട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മൾ നാരങ്ങ സോഡ കുടിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നല്ല റെസ്റ്റോറൻറ്റുകളും എല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ് കേട്ടോ സെവൻ സെറീന പറഞ്ഞ ഈ ഒരു സ്ഥാപനം. അപ്പോൾ എല്ലാവരും മക്കളെ ഇങ്ങോട്ട് പോകുന്നോളി കേട്ടോ, നമുക്ക് ആസ്വദിച്ച എന്തായാലും ഫുഡിലായാലും എല്ലാ സംഭവത്തിലും കേട്ടോ, കളിയിലും മക്കൾക്ക് കളിച്ചാനും സ്വിമ്മിംഗ് പൂളായാലും. മലപ്പുറത്തെ ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂളാക്കാരം ഇവിടെ ഉള്ളത് കേട്ടോ, ഇവിടെ ഉള്ളത് ഉള്ളത് നല്ല ഉള്ളത് തന്നെ. അപ്പോൾ ഏതായാലും ഇതാക്കണം, അതിൻ്റെ അടിയിൽ നമുക്ക് ശിയാബ് ചോറ്റും ഉണ്ടല്ലോ, അയക്കാനും കാണാൻ പറ്റിട്ടോ. അതിനും വളരെയധികം സന്തോഷം. എന്തായാലും ഞമ്മളിങ്ങനെ എന്തെങ്കിലും എന്താ നമ്മൾ കാണലുള്ളല്ലോ യൂട്യൂബിലൊക്കെ, പക്ഷേ നമ്മൾ നേരിൽ കാണാൻ നമുക്ക് അതിനും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ മാഷാല്ലാഹ് അൽഹംദുലില്ലാഹ് എല്ലാം അടിപൊളിയായി, ഞങ്ങൾ ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു കേട്ടോ. പോന്നപ്പോൾ ഒരു നാലര കഴിഞ്ഞിരിക്കണം, ഞങ്ങളൊരു 11 മണിയായപ്പാട് എത്തിയിട്ട് 4:30 കഴിഞ്ഞിരിക്കണം പുറത്തേക്കൊണ്ട് ഇറങ്ങിയപ്പോൾ കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാ സംഭവങ്ങളും അടിപൊളിയാണ്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാഹ് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവരും കണ്ടുകാണ്ട് പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കും ചെയ്യരുത്. അപ്പോൾ ഇൻഷാല്ലാഹ് നാളെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.